Also, I feel women have also had a small part in feeding into this whole system, to making them feel what they are today, to making the males. So, ഇതൊരു നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു നോർമലൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. അത് ഈ എല്ലാ കാലഘട്ടത്തിലും ഒരു ചേഞ്ച് വരുമ്പോൾ അതിൻ്റെ അതിൻ്റെ കോൺഫ്ലിക്ട്സ് ഉണ്ടാകും. കോൺഫ്ലിക്ട്സ് വരുമ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ വരണം, വരുന്ന വന്നൊരു ഒരു ചേണിങ് നടക്കണം ഫോർ എവ്രിബഡി, ഫോർ ദ സൊസൈറ്റി, ഫോർ ദ പേഴ്സൺ. ലൈക്ക് ഐ സെ, പലപ്പോഴും ശരിയല്ല എന്ന് ഒരു പലപ്പോഴും പലവർക്കും അത് ശരിയല്ല എന്ന് പോലും അറിയുന്നില്ലല്ലോ. ശരിയല്ല, ഒരു കൺസെൻഷ്വൽ വേറെയാണ്, റേപ്പ് വേറെയാണ്. ഇതൊക്കെ തിൻ ലൈൻസ് ആണ്, തിൻ ലൈൻസ്, റൈറ്റ്? So, which is why I'm very confident in the legal system. Seriously, because I think we have some really great advocates and lawyers in the system. Again, there's another thing. You might have consented early. What if you don't consent after? Can that be consensual? Even in marriage, it's not possible. Maybe does not put the other person maybe puts the other person in a more powerful position. Maybe is not saying he's wrong. Maybe it means I'm half okay with it, right? Maybe you can, maybe illallo odungunnillallo, there's may it's a like a clause, conditional one. If I'm that, if you do this, if you do that, the clauses are no. Maybe orikkalum no aanallo avide. Maybe is of course not a no. La pala feminist. If it comes with conditions and all that, ellam enikku arinjudaato evok feminismine ko petti njan ende work politicize cheyan thodangiyathode aanu njan politics ne kurichu manasilakkan thodangunnathu. The Hema committee angane oru idilekku oru better workspace like lead cheyin ennu you are hoping? I hope so. I don't know, but at least or pedipadithittundu ellavarum. ആൻഡ് ഹേമ ഇങ്ങനെ ഒരു റിപ്പോർട്ട് മറ്റു മേഖലയിൽ വരുമ്പോഴും അവരും ഒന്ന് പേടിക്കണം. ഐ മീൻ നോട്ട് ജസ്റ്റ് ഫിലിം ആവുന്നത് എന്താ പറയുക, അവിടെയാണല്ലോ എല്ലാവരും ഐഡിയലൈസ് ചെയ്ത് കാണുന്നത്. പീപ്പിൾ ട്രൈ ടു അഡാപ്റ്റ് വാട്ട് ഇസ് ദെയർ. ഏറ്റവും കൂടുതൽ ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് വയ്ക്കുന്നത് ഫിലിം നെയിം ഫിലിം സ്റ്റാഴ്സിനെ അല്ലേ. അതുകൊണ്ട് അവിടെ നടക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് നടക്കേണ്ടത് ചോദിച്ചാണ്. Because it will slowly, the top of the system nanu pinna filter idu varu. What about the art field? Avadeyum idu pole oru undu naan ketittund. I have oru internal endana complaint, oru cell ka nepati we had discussed during COVID with people in Delhi, and I know of artists who come and told me, even critics say, you know, if you do this we will do that, if you we will give you a good review. Of organizers saying, you know, and if you do this you'll get a performance, or you'll have to, or making even rather not on the face but thinking you will have to compromise or make sacrifices. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചില ടേംസ് വെരി ഡൈസി. എനിക്കറിയാം, ഇപ്പോൾ അവർ ആ കുട്ടി നല്ല ഫോർവേഡ് ആണ്. വാട്ട് യു മീൻ ബൈ ഫോർവേഡ്? ഇറ്റ് മീൻസ് എനിത്തിങ് ബട്ട് ഫോർവേഡ്. ഒരു പണ്ടൊക്കെ ഇംഗ്ലീഷ് ഇന്നും ഇപ്പോൾ ഇംഗ്ലീഷ് സ്പീക്കേഴ്സിനോട് ദേഷ്യമാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നു, പാൻസ് ഇടുന്നു, സ്മോക്ക് ചെയ്യുന്നു, യുനോ, ഒരു പെഗ് അടിക്കുന്നു. ആ ഒരു നല്ല ഫോർവേഡാണ്. ഇമ്മീഡിയറ്റ്ലി ദെൻ ദാറ്റ് മീൻസ് സ്പിൽ ഓവേഴ്സ് ഇൻ ടു ദിസ് പേഴ്സൺസ് റെഡിനെസ് ഫോർ സെക്സ്. ഭയങ്കര ഫോർവേഡാണ്. സോ ഇതൊക്കെ പ്രശ്നമാണ്. And something about our industry which I don't know.
പണ്ടത്തെ ഫിലിംസിൻ്റെ വിഷ്വൽസ് ആയാലും സൗണ്ട്സ് ആയാലും എല്ലാം ഐ ഹാവ് നോട്ട് ബീൻ വെരി കംഫർട്ടബിൾ വാച്ചിങ് ദം. ഞാൻ എന്റെ ഒരു അഞ്ചാറ് വയസ്സ് അപ്പൊ കാൽക്കുലേറ്റ് ചെയ്തോളൂ, ഒരു 40 വർഷം മുമ്പൊക്കെ. പർട്ടിക്കുലർലി ഈ മുണ്ടും കൈലിയൊക്കെ ഉടുത്തിട്ടുള്ള സ്ത്രീകളെ എന്റെ അമ്മയച്ഛൻ തന്നെ പറയും പുറത്ത് പൊക്കോളൂ പറയും, റൂമൊന്ന് പുറത്തു. So not that I'm saying I don't want to do anything, but the way the woman has been objectified, right? And that center page in the cinema magazines was so terrible. And I'm sure the so-called actor only saw it once this thing came out. Because that's the only way she would see. Ammala call ippo nokkananum pattiyalla, show vanu delete cheyananum pattiyalla. Yeah, enikku idakka bayangara pediye. ഇന്ന് പിന്നെ കുട്ടികളും അതെ എനിക്ക് പറയുന്നത്, ഇന്നിപ്പോൾ ദ ബോഡി ഈസ് നോട്ട്, ഇന്നത്തെ ജനറേഷൻ ദേവ് സീൻ എവറിത്തിങ് ആക്ച്വലി. സോ ഇവൻ ഇഫ് യു ആർ വെയറിങ് എ നൈസ് യു നോ എ ട്യൂബ് ടോപ്പ്, ദേ ആർ ഗോണ്ടു ലുക്ക്, ദേ വോണ്ട് കെയർ. ഒബ്വിയസ്ലി തങ്ങൾക്ക് അറിയാവുന്ന പോലെ കുറേ അലിഗേഷൻസ് ഫേസ് ചെയ്യുകയാണ്. Okay, I'm not asking you in detail. What is your take on that? I have so many things to say, but I'm not saying anything. He is facing some serious allegations, right? But in the like he got an institute. Tanilka near all that close side around the vyakthiye kurichu varuna allegations ne kurichu tanilka engane you think it could be. ഈ ഒരു അലിഗേഷനിൽ ഐ തിങ്ക് ഐ നോ ദ ട്രൂത്ത്. ഐ ആം ഗ്ലാഡ് ഹി ഗോട്ട് ഔട്ട് ഓഫ് ഹിയർ. ഡിഡ് ഇറ്റ് ഷോക്ക് യു? ഈ ഒരു അലിഗേഷൻ, ഇപ്പൊ പറഞ്ഞ ഒരു അലിഗേഷനിൽ ഹൈലി, എനിക്ക് അറിയാം ഹൈലി ക്വസ്റ്റ്യനബിൾ മോട്ടീവ്. സോ സാധാരണ കോടതിയുണ്ടല്ലോ, പ്രൂവ് ചെയ്യട്ടെ. സോ ഇത്രയേ ഉള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഞാനൊരു ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു സീരിയസ്നെസ് പോവരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. വന്നതിൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, ഒരു നെയിം കോളിങ്ങും ഇതും മൊത്തം മീഡിയ. പക്ഷെ അതപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ റിയലും ഫേക്കും തമ്മിലൊന്നും ഇപ്പൊ നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല. യാ, സോ ഞാൻ അപ്പോ ഇതുപോലെ അല്ലല്ലോ. ഐ തിങ്ക് ഇത്രേ ഉള്ളൂ. ഇറ്റ്സ് വെരി സിമ്പിൾ. കോർട്ട് ഇസ് ദേ, കോർട്ട് ഇസ് ദ ഫൈനൽ വേർഡിക്റ്റ്. ആൻഡ് ഇറ്റ് ഇസ് ഓൾസോ എ സ്പേസ് വെയർ യു ക്യാൻ, ഇന്നിപ്പോൾ ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്ന് നാളെ ആർക്ക് വേണമെങ്കിലും എൻ്റെയോ എനിക്ക് വേണമെങ്കിൽ ആരുടെ എതിരെയും അലിഗേഷൻ കൊടുക്കാവുന്ന സമയമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആരാണോ കുറ്റം ചെയ്തത് ആക്ഷൻ ഷുഡ് ബി ടേക്കൺ. ഇല്ലെങ്കിൽ അതിനെക്കാട്ടിലും ഇൻറ്റൻസ് ആയിട്ടുള്ള കുറ്റം അത് ആരോപിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണം, ബി ഇറ്റ് എ മെയിൽ ഓർ എ ഫീമെയിൽ. ബിക്കോസ് ദെൻ യു ആർ ക്വസ്റ്റ്യനിങ് ദിസ് ഹോൾ തിങ് അല്ലേ. ചുമ്മാ കയറി പറയുകയാണെങ്കിൽ ഇറ്റ്സ് ഡേഞ്ചറസ്, ബിക്കോസ് നമ്മളൊരു വലിയൊരു ഉദ്ദേശശുദ്ധിയോടെ കൊണ്ടുവന്ന ഒരു കാര്യമാണ്. ആൻഡ് നമുക്ക് സർവൈവേഴ്സ് ഉണ്ട് അവിടെ, ആൻഡ് പീപ്പിൾ ഹാവ് ഗോൺ ത്രൂ ട്രോമ. സോ അവരല്ല വന്ന് സംസാരിക്കുന്ന വെച്ചാൽ അവരല്ല ദേശ ഗ്രൂപ്പ്, ഇനി വേറെ ആരും ഈ ഒരു അറ്റൻഷനോ പ്രതിഷ്ഠിക്കാൻ വേണ്ടി വരുന്ന വെച്ചാൽ ദെൻ ഈക്വൽ ആക്ഷൻ ഷുഡ് ബി ടേക്കൺ ഓപ്പോസിറ്റ് ദാറ്റ് ഓൾസോ. എനിക്ക് അത്രയും പറയാനുള്ളൂ. മീ ബിക്കോസ് മീ ആസ് എ വുമൺ, നമുക്ക് നമ്മുടെ മേഖലയിലും അറിയാം പ്രശ്നങ്ങളും. സോ നമുക്കും വി ഓൾസോ ഹാഡ് ഈ പറയുന്ന എക്സ്പീരിയൻസസൊക്കെ. ഓൾദോ വി ഐ നോ ഓഫ് സ്റ്റോറീസ് ഓൾസോ. എനിക്ക് ജേർണലിസ്റ്റിൻ്റെ ഒന്നും ഇഷ്ടം പോലെ വേണമെങ്കിൽ പറയാം കേട്ടോ. സോ എനിക്ക് ജേർണലിസ്റ്റിൻ്റെ നിന്നാണ് കിട്ടിയിരിക്കുന്നത് മെയിൻ.
സോ അല്ല കേട്ടോ, ഐ എം ജസ്റ്റ് സേയിങ് ആസ് എ ചൈൽഡ്. ബട്ട് എല്ലാവരുടെയും ഇത്തരം ഒരു റിപ്പോർട്ട്, പക്ഷെ ഐ തിങ്ക് എന്താ അറിയോ, നമ്മൾ ഫിലിം എന്ന് പറയുന്നത് റിലിജൻ ഇൻ കേരള ആൻഡ് ഫിലിം സ്റ്റാർസ് ആർ ഗോഡ്സ്. ആ ഒന്ന് മാറിക്കിട്ടു ഈ ഒരു കാര്യമാണല്ലോ വന്നിരിക്കണം. എനിക്ക് എന്താ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കാര്യം മീൻസ് ഈ പെർട്ടിക്കുലർ പേഴ്സന്റെ അലിഗേഷൻ, ഈ പെർട്ടിക്കുലർ പേഴ്സന്റെ അലിഗേഷൻ മറ്റേതേതായിരുന്നു? അത് പക്ഷെ അത് അലിഗേഷൻ ഒന്നും വന്നിട്ടില്ല. ദിസ് പെർട്ടിക്കുലർ പേഴ്സൺ, നമ്മൾ ജസ്റ്റ് ബിക്കോസ് യുനോ നമ്മൾക്ക് അങ്ങനെ ഒരു ജഡ്ജ്മെന്റൽ ആവേണ്ട കാര്യമില്ല. ഞാൻ കുറെ കൂടെ ഓപ്പൺ ആയി ചിന്തിക്കുന്നതാണ്. ദിസ് പെർട്ടിക്കുലർ പേഴ്സൺ എനിക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയൊന്നുമില്ല. ബട്ട് ക്വസ്റ്റനബിൾ